കൂട്ടുകാർക്ക് നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പഠനകാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു തന്നെയാണ് കരുതുന്നത്. അപ്പം സ്കൂളുകളിലൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെയാണ് നടക്കുന്നത്. അപ്പം അതുമായിട്ടൊക്കെ നിങ്ങൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു തന്നെ കരുതുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് കിട്ടുന്ന കമൻസുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് ക്ലാസ്സൊന്നുമല്ല, ഞാൻ എക്സാമിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ടെൻത്ത് നയൻത്തിനൊക്കെ എക്സാംസ് ഇടുന്നുണ്ടായിരുന്നു, യൂണിറ്റ് ടെസ്റ്റുകൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എല്ലാ കുട്ടികളും ഓൾമോസ്റ്റ് നല്ല രീതിയിൽ തന്നെ എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ പ്രയോജനം ചെയ്യുന്നത് തന്നെയാണ് നിങ്ങളുടെ കമൻസുകളിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം ആ സമയത്തൊക്കെ തന്നെ പ്ലസ് വൺ കുട്ടികളും പറയുന്നുണ്ടായിരുന്നു അവർക്കും ഇതുപോലെ തന്നെ യൂണിറ്റ് ടെസ്റ്റുകളൊക്കെ വേണമെന്നുള്ളത്. അപ്പം അത് ഇടാമെന്ന് പറയുന്നുണ്ടായിരുന്നു ഞാൻ. കാരണം എന്ന് വെച്ചാൽ സ്കൂളുകളിലൊക്കെ ക്ലാസ്സുകൾ തുടങ്ങിയതിന് ശേഷം അറ്റൻഡ് എക്സാം നടത്താമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ക്ലാസ്സുകളൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, ഒന്ന് രണ്ട് ചാപ്റ്റേഴ്സുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കും യൂണിറ്റ് ടെസ്റ്റ് നടത്താമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിലെ പ്ലസ് വൺ ഫിസിക്സിൻ്റെ ക്ലാസ്സുകൾ 6 ചാപ്റ്റർ വരെ ആയിട്ടുണ്ട്, വർക്ക് എനർജി ആൻഡ് പവർ വരെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നമ്മളിവിടെ യൂണിറ്റ് ടെസ്റ്റ് നടത്തുന്നത് 1-ാമത്തെയും 2-ാമത്തെയും ചാപ്റ്ററിൻ്റെയാണ്. അതായത് ഫിസിക്കൽ വേൾഡും അതുപോലെ തന്നെ യൂണിറ്റ് ആൻഡ് മെഷർമെൻറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററും രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട്, ചെറിയൊരു ചാപ്റ്റർ അല്ലേ, അപ്പം അത് രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ യൂണിറ്റ് ടെസ്റ്റ് നടത്തുന്നത്. 30-ാം തീയതി ബുധനാഴ്ച ആയിരിക്കും നമ്മൾ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇന്ത്യൻ സമയമാണ് കേട്ടോ, ഇന്ത്യൻ സമയം 7 മണിക്കായിരിക്കും ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. CBSE കുട്ടികൾക്കും സ്റ്റേറ്റിലെ കുട്ടികൾക്കും എല്ലാം ഒരുപോലെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസൊക്കെ ഇടുന്നത്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് വില്ലിംഗ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എന്തായാലും എക്സാം എഴുതുന്നത് പഠിച്ചിട്ട് വേണമല്ലോ എക്സാം അറ്റൻഡ് ചെയ്യാൻ. അപ്പം ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ 10th വരെ പഠിച്ചു വന്നിട്ടുള്ള ഒരു ഫോർമാറ്റിലായിരിക്കുമല്ല പ്ലസ് വണ്ണിൻ്റെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും ഒക്കെ വ്യത്യാസമായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും, സ്കൂളുകളിലൊക്കെ എക്സാംസൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും. എങ്കിലും നമുക്ക് നമ്മുടേതായ രീതിയിൽ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് എക്സാം നടത്തുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും 3 മണിക്കൂറാണ് സാധാരണ എക്സാം, പ്ലസ് വണ്ണിലെ പബ്ലിക് എക്സാം എന്ന് പറഞ്ഞിരിക്കുന്നത്. സബ്ജക്ട്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 60 മാർക്കിലുള്ള ക്വസ്റ്റ്യൻസും ആയിരിക്കും ഉള്ളത്. നമ്മളിപ്പോൾ ഇവിടെ 60 മാർക്കിൻ്റെ ഇടുന്നില്ല, ഒരു 30 മാർക്സിൻ്റെ ആണ് ക്വസ്റ്റ്യൻസ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. സമയം അതുപോലെ തന്നെ പകുതിയായിരിക്കും. കുറച്ച് സമയത്തിനുള്ളിൽ 30 മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ അതാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് എല്ലാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് അതാണ് പ്രധാനമായിട്ടും നമ്മളിവിടെ നോക്കുന്നത്. അപ്പം കഴിവതും എല്ലാവരും ആ സമയത്ത് തന്നെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം സമയമൊക്കെ നിങ്ങൾക്ക് വില്ലിംഗ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ സമയങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് തന്നെ എഴുതാൻ ശ്രമിക്കുക. അത് അങ്ങനെ കുറച്ച് എക്സാംസുകളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനൊക്കെ എഴുതുന്ന ഒരു ഫോർമാറ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അതിനൊക്കെ വേണ്ടിയാണ് പ്രധാനമായിട്ടും നമ്മൾ എക്സാം ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, 30-ാം തീയതി വൈകുന്നേരം 7 മണിക്കായിരിക്കും, ഇന്ത്യൻ സമയം 7 മണിക്കായിരിക്കും ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പറ്റാത്തവർ എപ്പോഴാണോ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നത് ആ സമയത്ത് മാത്രം വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. എൻ്റെ ആൻസേഴ്സുകളൊക്കെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ 6 ചാപ്റ്റർ വരെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം വഴിയെ വഴിയെ ഓരോ ചാപ്റ്റേഴ്സും ചെയ്യുന്നതായിരിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ സിമ്പിളായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അതുപോലെ തന്നെ കൂടുതൽ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ പറയുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരും ആവശ്യപ്പെടുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെടുന്നുണ്ട് അത് ചെയ്യുക, അത് ഈ ഇന്ന ചാപ്റ്റർ ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. അപ്പം അതെല്ലാവർക്കും കമൻറ്റ് വായിച്ച് നോക്കുമ്പോൾ ഒരുപാട് സന്തോഷം തന്നാറുണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എൻട്രൻസ് ഓറിയൻറ്റഡ് ക്ലാസ്സുകളെക്കുറിച്ചൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതുവരെ എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളൊന്നും എടുത്തിട്ടില്ല, ഇപ്പം എക്സാം ഓറിയൻറ്റഡ് ക്ലാസ്സാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ശ്രമിക്കാം, സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും ഉണ്ടായിരിക്കണം. നിങ്ങൾ നല്ലോണം പഠിക്കുക, പ്രധാനമായിട്ടും നിങ്ങൾ നല്ലോണം പഠിക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ 1-ാമത്തെയും 2-ാമത്തെയും ചാപ്റ്റർ അതായത് ഫിസിക്കൽ വേൾഡ് അതുപോലെ തന്നെ യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരുമിച്ചുള്ള ഒരു യൂണിറ്റ് ടെസ്റ്റ് നമ്മൾ ഈ വരുന്ന 30-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് നടത്തുന്നതാണ്. അതിൻ്റെ ക്വസ്റ്റ്യൻസ് വൈകുന്നേരം 7 മണിക്ക് ഇന്ത്യൻ സമയം 7 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും നല്ലതുപോലെ പഠിച്ചിട്ട് ആ സമയത്ത് തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.